ആ ദേ ഇവിടെ തന്നെ നിക്കണം, മനസ്സിലായല്ലോ? ഓ എന്റെ ദൈവമേ, ഈ പിശാചുകൾ ആ കല്യാണം മുടക്കണ വന്നിരിക്കണം. അവർക്ക് വേണ്ടി എന്തെങ്കിലും പറയാൻ എന്റെ തടി കേട്ടാവും. ഓ വിട്ടേക്കാം. എടാ, ഞാൻ അവനെ കവലയിൽ ഓട്ടോ ഓടിക്കുന്നതേ കണ്ടിട്ടുള്ളൂ. അവൻ ആ കവലയിൽ തന്നെ ഉണ്ടാവും. എടാ, അവനെ കണ്ടാ എനിക്ക് തിരിച്ചറിയാം. ദേവ, യശോദേ, നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ തന്നെ എന്റെ കൂടെ വരണം. നമുക്ക് പോയി പ്രിയങ്ക മോളെ കണ്ടുപിടിക്കണം. എന്താ ചെയ്യാ? സുകുമാരി, പ്രിയങ്ക നഷ്ടപ്പെട്ട മാനസിക വിഭ്രാന്തിയാ ഇതല്ല. എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ നോക്ക്. മാനസിക വിഭ്രാന്തി എന്ന് വെച്ചാ ഭ്രാന്തല്ലേ? അതെ, നിങ്ങൾക്കതല്ലേ? അമ്മേ, എന്നാൽ ഈ ഓട്ടോക്കാരൻ എവിടെ പോയി? എടാ മുരുക, മുരുക! മുരുകനോ? ഓട്ടോക്കാരന്റെ പേര് മണികണ്ഠൻ എന്നല്ലേ പറഞ്ഞത്? ഓ എടാ, മണികണ്ഠനായാലും മുരുകനായാലും ഓട്ടോക്കാരനല്ലേ? തിരുമേനി, എന്താ ചെയ്യുക? മുഹൂർത്തത്തിന് തന്നെ വിവാഹം നിർത്താതിരിക്കാൻ പറ്റില്ല. നിങ്ങളെല്ലാരും കൂട്ടി അകത്തേക്ക് എന്നോളൂ. ഞാനിപ്പോ വരാം. എല്ലാവരും അകത്തേക്ക് ചെല്ലുക. നടക്കുക. അതെ, എന്താ നോക്കി നിൽക്കുന്നേ? അകത്തേക്ക് നടക്കാൻ പറഞ്ഞില്ലേ? ദേവാ, യശോദേ, അമ്മ പറയുന്ന ഒന്ന് വിശ്വസിക്കടാ. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ഞാൻ പിന്നാലെ ഓടി നോക്കി മോനെ. അവളെന്റെ കൺമുമ്പിൽ നിന്ന് പോയി. അമ്മ, ഇങ്ങനൊന്നും പറയില്ലേ അമ്മ. എടാ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടില്ല. ഈ കല്യാണം മുടങ്ങണം. വരുൺ പ്രിയങ്കയുടെ ഭർത്താവാ. അവന്റെ കല്യാണം വേറെ നടക്കാൻ പാടില്ല. ഞാനിത് മുടക്കും. അയ്യോ അമ്മേ! അമ്മേ, ഇത് ഞാൻ എന്റെ മകൾക്ക് കൊടുത്ത വാക്കാ. അവരുടെ കല്യാണം ഞാൻ നടത്തിയിരിക്കുന്നു. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. രാജീവേ, വന്ന് പിടിക്കേ. അമ്മ കുറച്ചേരത്തേക്ക് മണ്ഡപത്തിലേക്ക് വരണ്ട. നിങ്ങൾ നോക്കിയാ മതി. കൊണ്ടുപോവാ, ഞങ്ങള് കൊണ്ടുപോയിക്കണം. എന്നെ വിടാ, ഇങ്ങോട്ട് വാ അമ്മേ. കയ്യെ പിടിച്ച് വലിക്കാതെ അമ്മച്ചി, പറഞ്ഞ കേക്ക്. അമ്മ ഇങ്ങ വന്നേ. അമ്മ ഇങ്ങോട്ട് വാ.
കൊല്ലി ഞാൻ. എടാ, അല്ല, അടയ്ക്കില്ല. എടാ, കഥക് തുറക്കടാ. എടാ, കഥക് തുറക്കാൻ. ഈ കല്യാണം നടക്കില്ല. എടാ ദേവാ, എടാ മഹാപാപമാണ് ഈ കാണിക്കുന്നേ. എന്റെ പ്രിയങ്കമോള് ജീവിച്ചിരിപ്പുണ്ടടാ. എടാ എടാ തുറക്കാൻ. ഈ കല്യാണം നടക്കാൻ പോകുന്നില്ലടാ. തുറക്കാനോ പറഞ്ഞ്. അവളെ കയ്യിൽ കിട്ടിയ കൊല്ലി ഞാൻ. തുറക്കടാ, തുറക്കാൻ. എടാ തുറക്കടാ ദേവാ. എടാ ഞാൻ കല്യാണം നടത്തില്ല. എടാ നിന്റെ മോള് ജീവിച്ചിരിപ്പുണ്ടടാ. എടാ മഹാപാപം ചെയ്യാതൊന്നും മനസ്സിലാക്കടാ ദേവാ.